5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ പെരളൻ ഉണ്ടാക്കാൻ പോവാ. 2-3 വെള്ളം കഴിയാണ്. ഒരു 2 വെള്ളം കൂടെ ഇതൊന്ന് ഇറച്ചി ഒന്ന് കഴുകിയെടുക്കണം. ചിക്കൻ എല്ലാം കൂടെ മസാല എല്ലാം കൂടെ ഒന്ന് പുരട്ടിയെടുക്കാം. ഒരു 5 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഒരു 5 സ്പൂണ് മുളക് പൊടി എടുക്കണം. കാശ്മീരി ചില്ലിയാണ് എടുത്തേക്കുന്നത്. ഒരു മല്ലിപ്പൊടി ഒരു 3 സ്പൂണ്. മഞ്ഞപ്പൊടി 1 സ്പൂണ് മഞ്ഞപ്പൊടി. കുരുമുളക് പൊടി ഒരു 1.5 സ്പൂണ്. ഉപ്പ് 1 സ്പൂൺ ഇടാം. എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. ബാക്കി കുറച്ച് കറിവേപ്പില, ഒരു മുറി തേങ്ങാക്കൊത്ത്, 1 മുറി, ഒരു 3 ചെറുനാരങ്ങയുടെ നീരാണ് എടുത്തേക്കുന്നത്. ഗരം മസാല പൊടിച്ചത് ഒരു 1.5 സ്പൂണ് ഗരം മസാല പൊടിച്ചത്. ഒരു ശകലം വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടെ ഒന്ന് പെരണ്ട് വരാനും വേണ്ടിയാണ്. ഒരു അരമണിക്കൂർ നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് പെരട്ടി വെക്കണം. മസാല എല്ലാം കൂടെ ഒന്ന് പിടിക്കാനും വേണ്ടിയാണ്. തേങ്ങാ കൊത്തിനകത്തും ഈ ഇറച്ചിക്കകത്തും എല്ലാം ഒന്ന് പിടിക്കണം. എളുപ്പം ചെയ്യാൻ പറ്റിയ സാധനമാണ്. ചിക്കൻ വറക്കിയൊന്നും വേണ്ട. എളുപ്പം ചെയ്യാം നമുക്ക്. ഒരു ലേശം കൈവെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. ഒന്ന് പെരളാനും വേണ്ടിയാണ്. മസാല ഒന്ന് നല്ല മസാല എല്ലാം കൂടെ ഒന്ന് പിടിക്കണം. നല്ലപോലെ പിടിക്കും. നല്ലപോലെ കളറൊക്കെ വന്നുണ്ടോ. കൊച്ചുള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുമ്പോഴത്തേക്ക് ഇത് അരമണിക്കൂറാവും. കേട്ടോ, നല്ലപോലെ മസാലയൊക്കെ അങ്ങ് പെരട്ടി എല്ലാം കൂടെ ഒന്ന് വെച്ച് തീ ഒന്ന് കത്തിക്കാൻ പോവാ. ഉരുളി അടപ്പ് വെക്കുക. ഉരുളി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി, ഒരു 150 ഗ്രാം ഇഞ്ചി അരിഞ്ഞത്, ഒരു 20 പച്ചമുളക് 2ആയിട്ട് കീറിയത്, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് മുരിയണം. അതായത് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തോട്ട് സവാളയൊക്കെ ചേർക്കാൻ പോകും. ഒരു 4 സവാള ചെറുതായിട്ട് അരിഞ്ഞ, ഒരു കിലോ കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ടേസ്റ്റ് കൂടാൻ കൊച്ചുള്ളിയാണ് വേണ്ടത്. സവാളക്കകത്തും ചെയ്യാം, എന്നാലും കൊച്ചുള്ളിയാണ് തോനെ ചേർക്കുന്നത് നല്ലത്. ഒരു 1/2 സ്പൂൺ ഉപ്പും കൂടി ഇതിനകത്തോട്ട് ചേർക്കും. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരുവിധം വാടിയിട്ട് ഇറച്ചി ഇതിനകത്തോട്ട് അങ്ങ് ചേർക്കാം. കൊച്ചുള്ളി ആയതുകൊണ്ട് എളുപ്പം അങ്ങ് വാടി കിട്ടും. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ്. ഉള്ളി ഒരുവിധം വാടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ചിക്കൻ ചേർക്കാൻ പോവാണ്. ഒരു അരമണിക്കൂറായിട്ടുണ്ട് ചിക്കൻ പുരട്ടി വെച്ചത്. ചിക്കൻ പുരട്ടി വെച്ചേക്കുന്ന ഇതിനകത്തോട്ട് ഇടാൻ പോവാം. കണ്ട, നല്ല മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കുവാണ്. ഇതിനകത്തോട്ട് നമുക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തീ ഇച്ചിരി കൂട്ടി വെച്ച് കൊടുക്കണം. ആ മസാല എല്ലാം നല്ലപോലെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് ആ കൊച്ചുള്ളിയുടെയൊക്കെ നല്ല അടിപൊളി മണമാണ്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിച്ചു പിടിക്കുക. ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്നു നോക്കാം. വെള്ളമൊക്കെ ഇറങ്ങിയൊന്ന് നോക്കാം. എന്താ മണം. വെള്ളമൊക്കെ ഇറങ്ങി. ഇതൊന്ന് ഇളക്കി വെച്ച് കൊടുക്കുക.
തേങ്ങാക്കൊത്തും അല്ല ആ മസാലയുടെയൊക്കെ നല്ല മണമാണ് ഇറങ്ങുന്നത്. ഇത് നല്ലപോലെ അങ്ങ് പെരണ്ട് വരണം. ഈ വെള്ളമൊക്കെ നല്ലപോലെ അങ്ങ് പറ്റണം. ഒരു 5 മിനിറ്റ് കൂടെ ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഇതൊന്നും കൂടെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ പിന്നെ തുറന്ന് വെച്ച് വെള്ളം പറ്റിച്ചെടുക്കും. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് തുറന്ന് വെച്ച് ഇത് പറ്റിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് ഇറച്ചിയൊക്കെ വേവാനും വേണ്ടിയാണ്. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങണമായിരുന്നു. ഇതാ വേണ്ട. ഇനി നമുക്ക് ഇത് തുറന്ന് വെച്ച് നല്ലപോലെ പറ്റിച്ചെടുക്കാം. ഇത് നന്നായിട്ട് അങ്ങ് പറ്റണം. ഈ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റണം. തീ കുറച്ച് വെച്ച് വേണം പറ്റിച്ചെടുക്കാൻ. അല്ല അടിക്കൊന്നും കരിയാത്ത രീതിയിൽ തീ കുറച്ച് വെച്ച് വേണം പറ്റിക്കാൻ. തീ കുറച്ച് വെച്ചുകൊണ്ട് ഇതൊന്ന് ഇളക്കി വെച്ച് കൊടുക്കണം. എന്നാലേ ഇത് വെള്ളം എളുപ്പം പറ്റി മാറത്തുള്ളൂ. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കൻ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പില ഇട്ടൊന്ന് ഇളക്കുക. ഓഫ് ചെയ്യുക തീ. ആ ചിക്കൻ വെള്ളം റെഡി ആയിട്ടുണ്ട്. അല്ല അടിപൊളി സാധനം. ഒരു ശകലം പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് ഇളക്കി എന്നാലേ അതിൻ്റെ ആ മണമൊക്കെ ഒന്ന് നല്ലപോലെ വരത്തുള്ളൂ. ആ പച്ചക്കറിവേപ്പിലയുടെ മണം അതൊരു പ്രത്യേക മണമാണ്. ചിക്കൻ പെരളൻ റെഡി ആയിട്ടുണ്ട്. ഇത് പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനം. അപ്പം പൊറോട്ട ചിക്കൻ പെരള് റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാൻ പോവാം. പൊറോട്ടയ്ക്ക് അകത്തോട്ട് വെക്കുക. ചിക്കൻ പെരളും പൊറോട്ടയും കൂടെ ടേസ്റ്റ് ചെയ്യാൻ പോവാ. പൊറോട്ട അങ്ങോട്ട് മുക്കി അങ്ങ് തിന്നു. ചിക്കൻ പെരള അടിപൊളി കേട്ടോ. സൂപ്പർ ടേസ്റ്റ്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ ഒരു മുറി തേങ്ങാക്കൊത്താണ് ഇട്ടേക്കുന്നത്. ചിക്കൻ പെരള അടിപൊളിയാ. പൊളി. മോനെ എങ്ങനെയുണ്ട് സംഭവം? അടിപൊളി സൂപ്പറാന്നാ പറയുന്നത്. നല്ല കിടുക്കാച്ച സാധനം. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും കൂടെ കഴിക്കാൻ പറ്റിയ സാധനം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ സാധനം. രാഷേ എങ്ങനെയുണ്ട്? ഒന്നും പറയാനില്ല. സൂപ്പർ ടേസ്റ്റ്. പൊളി സാധനം. ചിക്കൻ പെരള അടിപൊളി. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ സാധനം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം.